ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി മാതാജി. പ്രണാമം. പ്രണാം. കൃഷ്ണ മാതാജി പ്രണാമം. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രണാം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമസ്തേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനേ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭക്ത മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ശ്രീമദ് ഭാഗവതം की जय. हरे कृष्णा श्रील प्रभुपाद की जय. श्री गुरु महाराज की जय. निताय गौर प्रमानंदे. हरे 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 कृष्णा. എല്ലാവർക്കും ഭാഗവതം ക്ലാസ്സിലേക്ക് പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ശ്ലോകം 25. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്താണ് എല്ലാ ക്ലേശങ്ങളുടെയും പ്രഭവ കേന്ദ്രമായ അവിദ്യാസാഗരത്തെ അനായാസന തരണം ചെയ്യാനായിട്ട് എങ്ങനെ പറ്റും? ഭാഗവതം അനുഭവിക്കുന്നതിലൂടെ സാധിക്കും. നാരദമുനി
അനുഭവത്തിൽ നിന്ന് അരുളി ചെയ്തതാണിത്. അപ്പൊ അത്യന്തം പ്രിയപ്പെട്ട ശ്രേഷ്ഠ നാരദമുനിയുടെ കാലടികളെ നാം പിന്തുടരാൻ ആരംഭിച്ചാല് നമ്മൾക്കും ഇതേ അനുഭവം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 35. ഓം നമോ ഭഗവതേ വാസുദേവായ യമാദിഭ്യോഗപഥൈഃ കാമലോഭഹദോ മുഹുഃ മുകുന്ദ സേവയാ തദ്ധാത്മാധാനശാമ്യതി. യമാദിഭ്യോഗപഥൈഃ കാമലോഭഹദോ മുഹുഃ മുകുന്ദ സേവയാ അദ്ധാത്മാധാനശാമ്യതി. മീനിങ്സ് ഒന്ന് നോക്കാം. യമ അധിപി ആത്മനിയന്ത്രണം പരിശീലിക്കുന്ന പ്രക്രിയയാൽ യോഗപഥൈഹി യോഗപദ്ധതിയാൽ ദൈവിക അവസ്ഥ പ്രാപ്തമാക്കാനുള്ള ശാരീരിക യോഗശക്തി. നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചാണ് അഷ്ടാംഗ യോഗമൊക്കെ. കാമ ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള ആഗ്രഹം. ലോഭ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടാനുള്ള അത്യാശ. ഹദഹ അടക്കുക. മുഹുഹു സദാ. മുകുന്ദ പരമദിവ്യോത്തമ പുരുഷൻ. സേവയ സേവനത്താൽ. യദ്വത് അതേപോലെ. തഥാ അതുപോലെ. ആത്മാവ് അർത്ഥ ഫലത്തിൽ ശാമ്യതി തൃപ്തിപ്പെടുക. അതായത് നമ്മൾ യോഗ പദ്ധതി മൂലം ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിച്ച ഒരാൾക്ക് കാമലോഭങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ആശ്വാസം നേടാമെന്നത് സത്യമാണ്. അഷ്ടാംഗ യോഗം മുതലായ യോഗ പദ്ധതി പഠിച്ചു കഴിഞ്ഞാല്, പരിശീലിച്ചു കഴിഞ്ഞാല് ആ പരിശീലിക്കുന്ന ആൾക്ക് കാമലോഭങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, കാമം എന്ന് വെച്ചാല് ഇന്ദ്രിയ സംതൃപ്തിക്കായുള്ള ആഗ്രഹം, അതാണ് കാമം എന്ന് പറയുന്നത്. ലോഭ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടാനുള്ള അത്യാശ, അത്രയും ആഗ്രഹം, അതിനാണ് ലോഭം എന്ന് പറയുക. അതിൽ നിന്നൊക്കെ ആശ്വാസം നേടാമെന്നത് സത്യമാണ്, അങ്ങനെ ചെയ്യാം. പക്ഷേ ആത്മാവിന് സംതൃപ്തി നൽകാൻ ഇത് പര്യാപ്തമല്ല. മോക്ഷം വരെ കിട്ടുള്ളൂ, അല്ലാണ്ട് ആത്മാവിന് സംതൃപ്തി ലഭിക്കില്ല. കാരണം അതായത് ഈ സംതൃപ്തി പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുത സേവനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ആത്മാവിന് സംതൃപ്തി നൽകുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുത സേവനത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് അല്ലെ. ഭക്തിയോഗം എന്ന ഒരു അധ്യായത്തിലൂടെ പഠിച്ചാണ് എങ്ങനെയാണ് ഒരു ഭക്തൻ ആത്മസംതൃപ്തി നേടുന്നതെന്ന്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിക്ക് ജയ്. യോഗം ഇന്ദ്രിയ നിയന്ത്രണത്തെ ലക്ഷ്യമാക്കുന്നു. നമ്മൾ അഷ്ടാംഗ യോഗമൊക്കെ ചെയ്യണം, ധ്യാനത്തിലിരുന്ന് ഇന്ദ്രിയങ്ങളൊക്കെ അടക്കി, അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തെ ലക്ഷ്യമാക്കുന്നു. ആസനം, മനനം, അനുഭൂതി, ഇച്ഛാശക്തി, ഏകാഗ്രത, ധ്യാനം, അതീന്ദ്രിയ തലത്തിലുള്ള ലയനം. അവസാനം അതീന്ദ്രിയതയിൽ, അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിലെ ലയിക്കും. എന്നിങ്ങനെയുള്ള ശാരീരിക യോഗ്യാഭ്യാസ പ്രക്രിയയിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. യോഗിമാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവര് ഏകാന്ത സ്ഥലത്ത് പോയിട്ട് വനത്തിലൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ആ രൂപമൊന്നുമില്ലെങ്കിലും ആ തേജസ്സിനെ ധ്യാനിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗം ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. ഇന്ദ്രിയങ്ങൾ വിഷസർപ്പങ്ങളായി കരുതപ്പെടുന്നു അല്ലെ. നമ്മൾക്ക് പെട്ടെന്നൊന്നും അതൊന്നും സാധിക്കില്ല. എപ്പോഴും ഇന്ദ്രിയങ്ങളുടെ ആ വിഷയങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെന്തെന്ന് പറയും? വിഷസർപ്പം. എപ്പോഴും പത്തി വിടർത്തി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് യോഗ പ്രക്രിയ അവയെ കേവലം നിയന്ത്രിക്കാനുള്ളതുമാകുന്നു. നിയന്ത്രിച്ച് നിർത്താനായിട്ട് യോഗ പ്രക്രിയക്ക് സാധിക്കുകയും ചെയ്യും, അത്രയും കോൺസെൻട്രേഷനോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ. നേരെ മറിച്ച് ശ്രീ നാരദ മുനി ഇന്ദ്രിയ നിയന്ത്രണത്തിന് മറ്റൊരു മാർഗം ശുപാർശ ചെയ്യുന്നു. നാരദ മുനി സ്വന്തം അനുഭവത്തിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ സാധിക്കുമെന്ന്
മറ്റൊരു മാർഗം ശുപാർശ ചെയ്യുന്നു. ഏതായിരിക്കും അത്? എങ്ങനെയായിരിക്കും? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ മുകുന്ദന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം, അതാണ് ശ്രീനാരദ മുനി ശുപാർശ ചെയ്യുന്ന മാർഗം. അത് സ്വന്തം അനുഭവത്തിലൂടെ പറയണം. ഇന്ദ്രിയങ്ങളെ കൃത്രിമമായി നിയന്ത്രിക്കുന്ന പ്രക്രിയയേക്കാൾ ഭഗവത് ഭക്തിയുത സേവനം കൂടുതൽ ഫലവത്വം പ്രായോഗികമാണെന്ന് സ്വന്തം അനുഭവത്തിലൂടെ ശ്രീനാരദൻ അരുളി ചെയ്യുന്നു. എന്താണ്? ധ്യാനയോഗത്തേക്കാൾ ഏറ്റവും നല്ലത് ഏതാണ്? ഭക്തിയോഗം കൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ അടക്കം ചെയ്യാൻ സാധിക്കും. മറ്റേത് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഒതുക്കി വെക്കേണ്ടത് ഇന്ദ്രിയങ്ങളെ. അതേസമയം മുകുന്ദന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ അതീന്ദ്രമായി നിയുക്തമാകുന്നു. ഭഗവാന്റെ സേവനത്തിലൂടെ ശ്രവണം, കീർത്തനം ഇതിലൊക്കെ വ്യാപൃതമാക്കി തീർത്താല് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പെട്ടെന്ന് സാധിക്കും. ഇന്ദ്രിയങ്ങൾക്ക് എന്തിലെങ്കിലും വ്യാപരിക്കണം. ഇന്ദ്രിയങ്ങളെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ തൻ്റെ ശരീരഭാഗങ്ങളെ ഒതുക്കി ആ തോടിനുള്ളിലേക്ക് ആക്കുന്നത് പോലെ നമ്മൾക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. അതേസമയം നമ്മൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളൊക്കെ എപ്പോഴും എന്തിലെങ്കിലും വ്യാപരിക്കണം. നമ്മുടെ കണ്ണ് ഒന്ന് തുറന്ന് പിടിച്ചാൽ മതി, എവിടെയൊക്കെ പോകുന്ന വെച്ചാൽ നമുക്ക് അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരിക്കും, അല്ലേ? അതേപോലെ കാതിൽ കൂടെ ഓരോ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അതാരായിരിക്കും, അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ കൃത്രിമമായി അവയെ നിരോധിക്കുന്നത് നിരോധമേയല്ല. എന്തെന്നാൽ ആസ്വാദനത്തിനുള്ള എന്തെങ്കിലും അവസരം ലഭിക്കുന്നയുടൻ സർപ്പതുല്യരായ ഇന്ദ്രിയങ്ങൾ നിശ്ചയമായും ആ അവസരം മുതലെടുക്കും. മേനകയുടെ സൗന്ദര്യത്തിന് ഇരയായ അധപതിച്ച വിശ്വാമിത്ര മുനിയുടേതുപോലുള്ള നിരവധി ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിലുണ്ട്. എത്രയൊക്കെ യോഗയിലൂടെ അല്ലെങ്കിൽ പലതിലൂടെയും അത്രയും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത വിശ്വാമിത്ര മുനി പോലും എന്താണ് മേനകയുടെ സൗന്ദര്യം കണ്ടപ്പോൾ അതിൽ ആകൃഷ്ടനായിപ്പോയി. എന്നാൽ വശ്യമനോഹരമായി വിഭൂഷിതയായ മായയാൽ അർദ്ധരാത്രിയിൽ ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് ആ മഹാഭക്തനെ പ്രലോഭിപ്പിച്ച് അവളുടെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പൊ പലതരത്തിലുള്ള ആളുകളുണ്ട്, എല്ലാവരും ഒരുപോലെയല്ല. ഹരിദാസ് ഠാക്കൂറിൻ്റെ അടുത്ത് ഒരു വേശ്യ സ്ത്രീ ഒരു രാത്രി മുഴുവൻ വന്നിരുന്നിട്ടും പറഞ്ഞു, ശരി, ഞാൻ നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാം, പക്ഷെ എന്ത് ചെയ്യണം? ഞാൻ ഈ നാമജപം ഒന്ന് നിർത്തട്ടെ, നാമജപം കഴിഞ്ഞതിന് ശേഷം ചെയ്യാം, നമുക്ക് എന്താന്ന് വെച്ചാൽ നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നു. പക്ഷേ നാമം ജപിച്ച് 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 അവള് അവിടെ കിടന്ന് ഉറങ്ങി. നേരം വെളുക്കുമ്പോൾ അവളെ എഴുന്നേറ്റ് പോയി. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോ ഈ നാമം കേട്ട് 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 എന്തായി? ആ വേശ്യസ്ത്രീയും നാമജപത്തിൽ ആകൃഷ്ടയായി നാമം ജപിക്കാൻ തുടങ്ങി. പിന്നെ അവൾക്ക് അവളുടെ ഇന്ദ്രിയങ്ങളൊക്കെ അതോടെ നിയന്ത്രിതമായി. അപ്പൊ അതാണ് പലതരത്തിലുണ്ട്. അതേസമയം ഇത്രയും ഋഷിതുല്യനായ വിശ്വാമിത്ര മുനി മേനകയുടെ സൗന്ദര്യം കണ്ടപ്പോൾ അതിൽ ആകൃഷ്ടരായി. അപ്പൊ പലരും പല ടൈപ്പിലുള്ളതുണ്ട്, അല്ലെ? ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് ആ മഹാഭക്തനെ പ്രലോഭിപ്പിച്ച് അവളുടെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പൊ അത്രയും ഇത് കഠിനമായിട്ട് ഭഗവാൻ, അതെന്തുകൊണ്ടാണ് ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാൻ സാധിക്കായിരുന്നത്? അത് ഭഗവത് ഭക്തിയായിരുന്നു. ഏറ്റവും വലിയ ഭക്തനാണ് ഹരിദാസ് ഠാക്കൂർ. നാമജപ ആചാര്യൻ എന്നാണ് പറയുക. ഒരു ദിവസം 3 ലക്ഷം നാമങ്ങളാണ് ഹരിദാസ് ഠാക്കൂർ ഭജിക്കുക. എന്നാലോചിച്ച് നോക്കിയേ, നമ്മൾക്കൊരു 16 മാല ജപിക്കാനായിട്ട് ഒരു വിധനെ അത് കഴിച്ച് ആ സഞ്ചി ഒന്ന് അവിടെ മാറ്റി നിർത്തി കൊളത്തിട്ടാലേ സമാധാനമുള്ളൂ. അതിലാണ് കഴിഞ്ഞു ഇന്നത്തെ, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞൊക്കെയാണ് നമ്മൾ ജപിച്ചു കൂട്ടുക, അല്ലെ? അപ്പോൾ അതല്ല, ഇദ്ദേഹം എന്താ ചെയ്യുക? ഉറക്കൊന്നുമില്ല അവിടെ, 3 ലക്ഷം നാമം. അതുകൊണ്ടാണ് നാമാചാര്യൻ എന്ന് പറയുന്നത് ഹരിദാസ് ഠാക്കൂറിനെ. അപ്പൊ അദ്ദേഹം ഭക്തിയുത സേവനമാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു മായയിലും പെടാനായിട്ട് അദ്ദേഹത്തെ ഭഗവാൻ അവസരം കൊടുത്തില്ല. ഭഗവത് ഭക്തിയുത സേവനമില്ലാതെ യോഗ പദ്ധതിയാകട്ടെ ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാകട്ടെ ഒരിക്കലും വിജയം കൈവരിക്കില്ല എന്നതാണ്
മൊത്തത്തിലുള്ള ആശയം. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഭക്തിയുത സേവനത്തിലൂടെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിക്കുക. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വെറുതെ അടങ്ങിയിരിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? അതിനെ ഒന്ന് നല്ല രീതിയിലേക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഏതാണോ നല്ലത് അതിലേക്ക്, ഭഗവാനിലേക്ക് അങ്ങോട്ട് തിരിച്ചു വിട്ടു കൊടുക്കണം. അപ്പൊ നമ്മ ആവശ്യമില്ലാണ്ട് പേക്കറോ എന്നും പറഞ്ഞ് സംസാരിക്കണത് എന്ത് സംസാരമാവണം? ഭഗവാന്റെ ലീലകള് അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോ അത് പേക്കറോ ആവൂല. അതെന്താവും? നല്ല സംസാരമായി. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കേൾക്കാതെ ഭഗവാന്റെ ലീലകളൊക്കെ കേട്ട് വരുമ്പോൾ അത് എന്തായി തീരും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ അടക്കാനുള്ള വിദ്യയായിത്തീരും. ഒരിക്കലും വിജയം കൈവരിക്കില്ല എന്നതാണ് മൊത്തത്തിലുള്ള ആശയം. കാമ്യകർമ്മങ്ങളുടെയോ അഷ്ടാംഗ യോഗത്തിൻ്റെയോ ഊഹാപോഹപരമായ തത്വശാസ്ത്രത്തിൻ്റെയോ കലർപ്പ് ലവലേശം പോലും ഇല്ലാത്ത പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് സാക്ഷാത്കാര പ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പ്രക്രിയ. അപ്പൊ എന്താണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രക്രിയ? കേൾക്കണില്ലേ? ആരും ഒക്കെ ഉറങ്ങിയ? പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനം. എന്താണ്? പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പ്രക്രിയ. അത്തരം ശുദ്ധ ഭക്തിയുടെ സേവനം അതീന്ദ്രിയ സ്വഭാവമുള്ള യോഗ ജ്ഞാന പദ്ധതികൾ ഈ പ്രക്രിയയേക്കാൾ താഴ്ന്ന നിലയിലുള്ളതാണ്. ബാക്കിയൊക്കെ ഇതിനേക്കാളും താഴ്ന്നതാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഭക്തിയുത സേവനമാണ്. അതീന്ദ്രിയ സ്വഭാവം, അത് ഭൗതികതയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നു. ബാക്കി അഷ്ടാംഗ യോഗം, ജ്ഞാനയോഗം ഇതിൽ നിന്നൊക്കെ ഉയർന്നു നിൽക്കുന്നതാണ് ഭക്തിയുത സേവനം. അതീന്ദ്രിയ ഭക്തിയുത സേവനം ഒരു താഴ്ന്ന പ്രക്രിയയുമായി മിശ്രമാകുമ്പോൾ അത് അതീന്ദ്രിയമല്ലാതായിത്തീരുന്നു. താഴ്ന്ന ഇതുമായിട്ട് മിക്സായി പോകുമ്പോൾ അത് അതീന്ദ്രിയമല്ല, അത് ഭൗതികമായി തീരുന്നു. സമ്മിശ്ര ഭക്തിയുത സേവനം എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവ് ആരാണ്? ശ്രീമദ് ഭാഗവതം രചിച്ചത് വ്യാസദേവൻ. ഈ ഗ്രന്ഥത്തിൽ എല്ലാവിധ വ്യത്യസ്ത അതീന്ദ്രിയ സാക്ഷാത്കാര പദ്ധതികളെയും പടിപടിയായി വിപുലീകരിച്ചിരിക്കുന്നു. അദ്ദേഹം ഇത് വൃത്തിയായിട്ടും വിപുലമായിട്ടും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യം, അതറിയാനുള്ള ഭാഗ്യം നമ്മൾക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭഗവദച്ചാത്മദോഷണം. സർവം തദിതമാഖ്യാതം യത് പൃഷ്ടോഹം ത്വയാനഘ ജന്മകർമ്മ രഹസ്യം മേ ഭഗവദച്ചാത്മദോഷണം. സർവം എല്ലാം തത് ഇതം ഇത് ആഖ്യാതം വിശദീകരിച്ചത് യത് എന്തൊക്കെ പൃഷ്ട അന്വേഷിക്കാൽ അഹം ഞാൻ ത്വയാ അങ്ങയാൽ അനഘ യാതൊരു പാപങ്ങളും ഇല്ലാത്ത ജനനം കർമ്മങ്ങൾ രഹസ്യങ്ങൾ മേ എന്റെ ഭവതഃ അങ്ങയുടെ ച ആത്മ ദോഷണം സംതൃപ്തി. ഹരേ കൃഷ്ണ. വിവർത്തനം നോക്കാം. അല്ലയോ വ്യാസദേവ, അങ്ങ് സർവവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. അങ്ങ് സർവവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. എന്റെ ജനനത്തെ കുറിച്ചും ആരാണ് ഈ പറയുന്നത്? നാരദ മഹർഷി പറയുന്നത്. എന്റെ ജനനത്തെ കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ആരാഞ്ഞതൊക്കെ ഇപ്രകാരം ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. വ്യാസദേവൻ നാരദ മഹർഷിയോട് എന്തൊക്കെയാണ് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങള്
അങ്ങ് എങ്ങനെ ഈ ഒരു ഇത്ര നല്ല പുണ്യമായ ജന്മം എങ്ങനെ സ്വീകരിച്ചു, എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതെല്ലാം നാരദ മഹർഷി വിശദീകരിച്ചു കഴിഞ്ഞു. അങ്ങയുടെ സ്വസംതൃപ്തിക്കും ഇവയെല്ലാം പ്രേരകങ്ങളായി തീർന്നിരിക്കും, പ്രേരകങ്ങളായിരിക്കും. അങ്ങയുടെ സ്വന്തം സംതൃപ്തിക്കും. ഇതുകൊണ്ട് വ്യാസഭഗവാനാണെങ്കിൽ ഒരു എല്ലാ പുരാണങ്ങളും എല്ലാം എഴുതിയിട്ടും ഒരു സന്തോഷമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് നാരദ മഹർഷി ആ വഴി വന്നത്. അപ്പം എല്ലാം എന്താ വിഷമം എന്ന് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സംതൃപ്തിക്കായിട്ടുള്ളത്. ഭഗവാന്റെ ലീലകളെ കുറിച്ച് അങ്ങ് വിശദീകരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങക്ക് സന്തോഷം വരാത്തത് എന്നൊക്കെ മനസ്സിലാക്കി നാരദന്റെ ജന്മകർമ്മ സുഹൃതങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്. വ്യാസദേവന്റെ അന്വേഷണങ്ങളെ സംതൃപ്തമാക്കാൻ ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. വ്യാസദേവന്റെ അന്വേഷണങ്ങളെ സംതൃപ്തമാക്കാൻ ഭക്തിയുത പ്രവർത്തന പ്രക്രിയയുടെ ആരംഭം മുതൽ അതീന്ദ്രിയ നില വരെയുള്ളതൊക്കെയും യഥാർഹമായി വിശദീകരിക്കപ്പെട്ടു. അതീന്ദ്രിയ സംസർഗത്താൽ എപ്രകാരമാണ് ഭക്തിയുത സേവന ബീജങ്ങൾ വിതയ്ക്കപ്പെട്ടതെന്നും ഋഷിമാരിൽ നിന്നുള്ള ശ്രവണത്താൽ അവയെങ്ങനെ ക്രമേണ വികസിച്ചുവെന്നും ശ്രീ നാരദൻ വിശദമാക്കി. എങ്ങനെയാണ് ഭക്തിയുത സേവന ബീജങ്ങൾ വിതയ്ക്കപ്പെട്ടതും അതെല്ലാം വളർന്ന് പന്തലിച്ച് ഭക്തിയുത ലതയായി വിടർന്നതും ഇതെല്ലാം വിശദമാക്കി. അത്തരം ശ്രവണത്തിന്റെ ഫലം ലൗകികതയിൽ നിന്നുള്ള നിസ്സംഗതയായിരുന്നു. അപ്പൊ എന്താണ് അതിൽ നിന്ന് എന്ത് വന്നു? വിരക്തി വന്നു. ഒരു പിഞ്ചു ബാലൻ പോലും തൻ്റെ ഏക ആശ്രയമായിരുന്ന മാതാവിന്റെ മൃത്യു വൃത്താന്തത്തെ ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്ന എത്ര ലൗകികതയിൽ അനാസക്തനായി തീർന്നു. തൻ്റെ അമ്മ മരിച്ചപ്പോൾ അതെന്തായി എടുത്തു? അത് എനിക്ക് കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യാനുള്ള ഭഗവാൻ നൽകുന്ന ഒരു അവസരമായി എടുത്തുകൊണ്ട്, അതാണ് അനുഗ്രഹം. ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്ന എത്ര ലൗകികതയിൽ അനാസക്തനായി തീർന്നു. ഭഗവാനെ അന്വേഷിച്ചു കണ്ടെത്താനാണ് ആ സന്ദർഭത്തെ അദ്ദേഹം സൽക്ഷണം സ്വീകരിച്ചു. ലൗകിക നേത്രങ്ങളാൽ ഭഗവാനെ ദർശിക്കാൻ ആർക്കും സാധ്യമല്ലാതിരുന്നിട്ടും കൂടി ഭഗവാനുമായുള്ള ഒരു അഭിമുഖത്തിനുള്ള ആത്മാർത്ഥ വ്യഗ്രതയും അദ്ദേഹത്തിന് അനുവദിച്ചു നൽകപ്പെട്ടു. അങ്ങനെ 5 വയസ്സുള്ള ഒരു കുട്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു ഭഗവാനെ എങ്ങനെയായെങ്കിലും സാക്ഷാത്കരിക്കാൻ വേണ്ടി. പരിശുദ്ധമായ അതീന്ദ്രിയ സേവന നിർവഹണത്താൽ ഒരാൾക്ക് എപ്രകാരമാണ് ശേഖരിച്ചിട്ടുള്ള കാമ്യകർമ്മ പ്രവർത്തനങ്ങളെ ഒഴിവാക്കാൻ കഴിയുക എന്നതും എപ്രകാരമാണ് തൻ്റെ ഭൗതിക ശരീരത്തെ ആത്മീയമായ ഒന്നാക്കി പരിവർത്തനം ചെയ്തതെന്നും അദ്ദേഹം വിവരിച്ചു. എങ്ങനെ കാമ്യകർമ്മങ്ങൾ നമ്മളെല്ലാം കഴിഞ്ഞ ജന്മത്തിലെ പാപങ്ങൾ ചെയ്തു കൂട്ടിയ പാപ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അതെങ്ങനെ മാറ്റാൻ സാധിക്കും? ഭൗതിക ശരീരത്തെ എങ്ങനെ ആത്മീയമാക്കി തീർക്കാൻ സാധിക്കും? ഇതൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. ആത്മീയമായ ഭഗവത്ധാമം ഭഗവാന്റെ ധാമം, അവിടെ ആത്മീയ ശരീരത്തിന് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഭൗതിക ശരീരത്തിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങി നമ്മൾ ആത്മീയവൽക്കരിക്കപ്പെട്ടാല് ഭഗവാന്റെ ധാമത്തിൽ നമുക്കും എത്താൻ സാധിക്കും. ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു ശുദ്ധ ഭക്തന് മാത്രമേ യോഗ്യതയുള്ളൂ, മറ്റാർക്കും ഇല്ലതാനും. അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ സർവ്വനിഗൂഢതകളും നാരദമുനി സ്വയം യഥോചിതമായി അനുഭവിച്ചറിഞ്ഞതാണ്. അദ്ദേഹം ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് വ്യാസമഹർഷിക്ക് ഇതെല്ലാം വിശദീകരിച്ചു കൊടുക്കാൻ സാധിച്ചത്. ആകയാൽ അത്തരമൊരു പ്രാമാണികനിൽ നിന്നുള്ള ശ്രവണത്താൽ മൂലവേദ ഗ്രന്ഥങ്ങളിൽ പോലും നാമമാത്രമായി മാത്രം വർണ്ണിച്ചിട്ടുള്ള ഭക്തിയുത സേവന ജീവിതത്തിന്റെ ഫലത്തെ പരിണാമങ്ങളെ സംബന്ധിച്ച് ഏകദേശ ധാരണ ലഭിക്കും. ശരിക്കും വേദങ്ങളിലൊന്നും ഭക്തിയുത സേവനത്തെക്കുറിച്ച് അധികം വിവരിച്ചിട്ടില്ല. ഇതൊക്കെ ആചാര്യന്മാരിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭക്തരിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചാണ് ഇനി ഭാഗവതം പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഇതിനെ സംബന്ധിച്ച് ഇതിനെ കുറിച്ചൊക്കെ പരോക്ഷ സൂചനകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. പ്രത്യക്ഷമായി അതിൽ യാതൊന്നും തന്നെ വിശദമാക്കിയില്ലല്ലോ. ആകയാൽ ശ്രീമദ് ഭാഗവതം സർവവേദ സാഹിത്യ വൃക്ഷങ്ങളുടെയും പരിപക്വമായ ഫലമാകുന്നു. ഇത് പറയണ ഒരു ശ്ലോകം എന്ന് പറഞ്ഞെന്ന്.
ഉം? അധ്യായത്തിൽ നിഗമകൽപ്പതരോർഗളിതം ഹരേ ഫലം കൃഷ്ണ. ബിന്ദു മാതാജി ഫുള്ള് സ്കോർ ചെയ്ത്. പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം. അതാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം സർവ വേദ സാഹിത്യ വൃക്ഷങ്ങളുടെയും പരിപക്വമായ ഫലമാകുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപ്പതരുഭ്യശ്ച കൃപാ